Hi, good morning, my dear wonder kids. Nammala UKG Malayalam aanu padikkunnathu. Malayalam Poombatcha B. Poombatcha B ile nammal ini padikkan povunna aksharam swaraksharam edaanu? Nammal r vare padichathaanu ini nammal padikkendathu A aanu. A enna aksharam engeyaanu ezhuthunnathu? A enna aksharam ezhuthunnathu inganeyaanu. A ഇങ്ങനെയാണ് A എഴുതുക. എക്ക് അതേ ഉച്ചാരണമുള്ള ഒരു ചില്ലക്ഷരമുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയാമോ? ഇതാണ് എയുടെ ചില്ലക്ഷരം. ഓക്കെ, ഇനി നമുക്ക് എ വെച്ചുള്ള വാക്കുകൾ പഠിക്കാം. എ വെച്ച് ഏതൊക്കെ വാക്കുകളാണ് കൂട്ടുകാർക്ക് അറിയാവുന്നത്? ഏതൊക്കെ വാക്കുകൾ അറിയാവുന്നത്? ഒന്നും അറിയില്ല. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയാം, പക്ഷെ പറയാൻ മടിയല്ലേ. ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായി നമ്മൾ പഠിക്കുന്ന വാക്ക് എരുമ. എ എരുമ. രണ്ടാമതായി നമ്മൾ പഠിക്കുന്ന വാക്ക് എ എട്ടുകാലി. എ എരുമ, എട്ടുകാലി. ഇനി അവസാനമായി നമ്മൾ പഠിക്കുന്ന വാക്കുകൾ എ എലി, നമ്മുടെ മച്ചിലൂടെ കൂടി കളിക്കുന്ന, വീട്ടിലെ നെല്ലൊക്കെ കുറച്ച് തിന്നുന്ന എലി. എ എരുമ, എട്ടുകാലി, എലി. ഇനി നമ്മൾ ഒരു ചില്ലക്ഷരത്തെ കുറിച്ച് പറഞ്ഞു. ഇത് ഉച്ചരിക്കപ്പെടുന്നത് എ എന്ന ശബ്ദത്തിലാണ്. ഈ എയുടെ കൂടെ, ഈ ചില്ലക്ഷരത്തിന്റെ കൂടെ ഏതൊരു അക്ഷരം ആഡ് ചെയ്ത് കൊടുത്താലും, ഇങ്ങനെയാണ് ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ക ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് കെ എന്ന് വായിക്കും. അതേപോലെ തന്നെ മ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനെ മേ എന്ന് വായിക്കും. നമ്മൾ ഏതക്ഷരം ഈ ചില്ലക്ഷരത്തിന്റെ കൂടെ ചേർത്തുന്നുവോ ആ അക്ഷരം ഈ ശബ്ദവുമായി ചേർന്ന് ഒരു എ ശബ്ദം ഉണ്ടാക്കും. ഇനി നമ്മൾ പഠിക്കുന്നത് എ ആണ്. ഏതക്ഷരമാണ് പഠിക്കാൻ പോകുന്നത്? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എ എന്ന അക്ഷരമാണ്. എ ഇത് എ ഇത് എ. എ എന്ന അക്ഷരത്തിൽ നമ്മൾ ആദ്യമായി പഠിക്കുന്നത് ഏണി എന്ന വാക്കാണ്. കയറുവാൻ ഉപയോഗിക്കുന്ന, ഉയരങ്ങളിലേക്ക് കയറുവാൻ ഉപയോഗിക്കുന്ന ഏണി എന്ന വാക്കാണ്. ഏതാണ്? ഏണി. അതിനുശേഷം നമ്മൾ പഠിക്കുന്ന വാക്ക് ഏലം. എ ഏലം. എ ഏണി, ഏലം. ഇനി നമ്മൾ അവസാനമായി അതിൽ പഠിക്കുന്ന വാക്ക് ഏത്തപ്പഴം. ഏതാണ്? ഏത്തപ്പഴം. ഏതാണ് ആ വാക്ക്? ഏത്തപ്പഴം. ഇനി ഇതിനൊരു ചില്ലക്ഷരമുണ്ട്. ആ ചില്ലക്ഷരം ഇങ്ങനെയാണ്. ഇതാണ് അതിനുള്ള ചില്ലക്ഷരം. ഈ ചില്ലക്ഷരം എ എന്ന് ഉച്ചരിക്കും. എ. അത് മുൻപ് എഴുതിയത് എ ആയിരുന്നു. ഇത് എ ആണ്. ഇതിനോടൊപ്പം കാ ചേർത്ത് കഴിഞ്ഞാൽ എന്താവും? കെ എന്നാവും. ഇതിനോടൊപ്പം കാ ചേർത്താൽ കെ എന്നാവും. മാ ചേർത്താൽ മേ എന്നാവും. ഇനി നമ്മൾ പഠിക്കേണ്ടത് അടുത്ത സ്വരാക്ഷരമായ ഐ ആണ്. ഏതാണ്? ഐ. ഐ എന്ന് എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെയാണ് ഐ എന്നെഴുതുക. ഐ എന്നെഴുതുന്നത് ഇങ്ങനെയാണ്. ഐക്കൊരു ചില്ലക്ഷരമുണ്ട്. അത് ഇങ്ങനെയാണ്. ഐയുടെ ചില്ലക്ഷരം ഇങ്ങനെയാണ് കേട്ടോ. ഐ എന്നതിന്റെ ചില്ലക്ഷരമാണ് ഇത്. ഇത് ഐ എന്ന അക്ഷരവും. ഐ എന്ന അക്ഷരം വെച്ച് നമുക്ക് കുറച്ച് വാക്കുകൾ പഠിക്കാം. ആദ്യമായി നമ്മൾ പഠിക്കുന്നത് ഐക്യം. ഏതാണ്? ഐ, ഐക്യം. രണ്ടാമതായി നമ്മൾ പഠിക്കുന്നത് ഐതിഹ്യം. ഐ, ഐക്യം, ഐതിഹ്യം. ഇനി അവസാനമായി ഒന്നുകൂടെ പഠിക്കുന്നുണ്ട്. അവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? അതൊരു ആനയുടെ ചിത്രമാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ. പക്ഷെ ഇത് ആനയല്ല, പുരാണങ്ങളിലും മറ്റും കാണുന്ന വെളുത്ത ആനയാണ്. വെളുത്ത ആനയെ, പുരാണങ്ങളിൽ കാണുന്ന വെളുത്ത ആനയെ പറയുന്നത് ഐരാവതം എന്നാണ്. എന്താണ് ഐരാവതം? ഐക്യം, ഐതിഹ്യം, ഐരാവതം. ഈ മൂന്ന് വാക്കുകളാണ് നമ്മൾ ഐ ഉപയോഗിച്ച് പഠിച്ചത്. ഐയുടെ ചില്ലക്ഷരം ഇങ്ങനെയാണ്. ഇതിനോടൊപ്പം നമ്മൾ ഏതക്ഷരം ചേർത്ത് കൊടുത്താലും അത് ഐ എന്ന ഉച്ചാരണമുള്ള അക്ഷരമായി മാറും. കാ ചേർത്ത് കഴിഞ്ഞാൽ കൈയാവും, മാ ചേർത്താൽ മയ്യാവും, സാ ചേർത്താൽ സൈയാവും. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഏതൊരു വാക്കാണോ എഴുതുന്നത്, അതിൽ എവിടെയാണോ ഐ ആവശ്യമുള്ളത്, അതിനനുസരിച്ച് നമ്മൾ ഒരു അക്ഷരവും ചേർക്കുക, അതിന് ചില്ലക്ഷരമായി ഇതും ഉപയോഗിക്കുക. അപ്പോഴതെന്താവും? ഐ ഉച്ചാരണമുള്ള ആ അക്ഷരമായി മാറും. ഇതാണ് നമ്മൾ എ വെച്ച് പഠിച്ച അക്ഷരം. എ പഠിച്ചു, എ പഠിച്ചു, ഐ പഠിച്ചു. ഈ മൂന്ന് അക്ഷരങ്ങളും പഠിക്കണം. അതുമായി ബന്ധമുള്ള വാക്കുകൾ എഴുതി പഠിക്കണം, വായിക്കാനും അറിയണം, കേട്ടാൽ തിരിച്ചറിയാൻ സാധിക്കണം. ഇത്രയും ചെയ്യുക. അതിന്റെ ചില്ലക്ഷരങ്ങൾ കൂടെ എന്തിട്ട് വേണം നിങ്ങൾ പഠിക്കണം. ഓക്കെ, ബൈ.